ഒരൊട്ട നിപ്പം നിന്ന്, ഞാൻ വൈകിട്ട് ഒരു 7 മണിക്ക് ആ സ്റ്റുഡിയോ കയറിയിട്ട് എനിക്ക് തോന്നുന്നത് രാത്രി 1 മണി വരെ ഒരൊട്ട നിപ്പം നിന്നു. അങ്ങനത്തെ സിനിമകൾ നമ്മുടെ അവിടെ കുറവാണ്. അപ്പം എല്ലാ സിനിമയ്ക്കും ഒരേപോലെ നമുക്ക് സൗണ്ടിങ് കൊടുക്കാൻ പറ്റൂല. ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് മൂവീസ് വേൾഡിൽ ചെയ്തത് ഞാനായിരുന്നു. ദൈവമേ, ഇങ്ങനെയൊക്കെ സിനിമയെ കാണുന്ന ആൾക്കാരുണ്ടോ ഈ ലോകത്ത്? ബാഹുബലി, ആദ്യ പുരുഷ്, മിന്നൽ മുരളി, ബാജിറാവ്, മസ്താനി, ലൈഗർ, പത്മാവത്, ഭൂൽ ഭുലയ്യ, ഇത്തരം ബ്രഹ്മാണ്ഡ പടങ്ങളുടെ ഒരു കോമൺ ഫാക്ടർ ജസ്റ്റിൻ ജോസ്. വെൽക്കം ടു സ്പോട്ട്ലൈറ്റ്. കുട്ടിക്കാലത്ത് പാട്ടുകാരനാകാൻ ഭയങ്കര ആഗ്രഹം എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആ ഒരു മോഹം വരുന്നത്? ഞാൻ എൻ്റെ വീട്ടില് പണ്ട് ചെറിയ കാസറ്റ് പ്ലേ ചെയ്യുന്നൊക്കെ ടേപ്പ് റെക്കോർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടേപ്പിൽ പ്ലേ ചെയ്യുമ്പോൾ അത് ഞാൻ സ്ഥിരമായി കേൾക്കുന്ന ഒരു പ്രതിഭാസം വീട്ടിലുണ്ട്. പിന്നെ എൻ്റെ അപ്പയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും മ്യൂസിക് കേൾക്കാൻ താല്പര്യമുള്ളവരാണ്. പാട്ടുകാരനുള്ള ആഗ്രഹം എന്നൊക്കെ വന്നത് എനിക്ക് തോന്നുന്നത് വലിയ കുട്ടിയായിട്ട്, അതായത് ഒരു 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പാട്ടുകാരനാവണമെന്നുള്ളൊരു ചിന്തയ്ക്ക് വന്നത്. അതുവരെ ഒരു പാട്ട് വേണം, പാടും, ആ സമയത്തുള്ളൊരു കിളിനാദം പോലെയുള്ള സൗണ്ടാണല്ലോ ഇപ്പോഴും ചെറിയ കുട്ടിയുടെ വോയിസ്, അതും അപ്പം ആ പാടുമ്പോൾ നമുക്ക് അത്ര ഇതൊന്നുമില്ല. അപ്പോൾ ഈ പാട്ടിൻ്റെ മോഹം ഉപേക്ഷിച്ചപ്പോഴാണ്? വീട്ടിൽ ആ സമയത്തുള്ള സാഹചര്യം പ്ലസ് അവർക്ക് മ്യൂസിക് അല്ല, അതൊക്കെ ഒരു സൈഡ്. അപ്പൊ ഒരു ടിപ്പിക്കൽ പേരന്റ്സിനെ പോലെ എന്റെ മകനെ എഞ്ചിനീയർ ആക്കണം, ഡോക്ടർ ആകണം, ആ ഒരു ലൈനായിരുന്നു? എന്റെ വീട്ടുകാർ എന്നെ കുറിച്ച് അങ്ങനെ ഡോക്ടർ എഞ്ചിനീയറിനെ കുറിച്ചിട്ടൊന്നും ചിന്തിണ്ടായിരുന്നില്ല. കാരണം പണ്ട് മുതല് അങ്ങനെയായിരുന്നു. പഠിത്തത്തിൽ എങ്ങനെയായിരുന്നു? വളരെ നന്നായിരുന്നു. ആണല്ലേ, മനസ്സിലായി. ഏകദേശം റൂട്ടൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ എപ്പോഴാണ് ഈ കീബോർഡിലേക്കുള്ള ഒരു എൻട്രി? അത് വലിയ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പലരും പല കാര്യങ്ങളല്ലേ പറയാം. അപ്പൊ പാരന്റ്സ് എപ്പോഴും ചോദിച്ചു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കും അവരവരെ സുഹൃത്തു വലയങ്ങളിലേക്ക് കടക്കും. അതൊക്കെ പോയ ചെക്കൻ കയ്യിന്ന് പോയില്ലേ, ഇനി അവനെ തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറയുമ്പോ വീട്ടുകാർ പറയും ദൈവമേ നീ ഒരുത്തലേക്കും പോവില്ല മോനെ. ഞാൻ 6-ാം ക്ലാസ്സിൽ റെക്കോർഡിങ് കാണാൻ പോയിട്ടുള്ളതാണ്. ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈനിലെ, അല്ല ഡിവൈനല്ല, ആക്ച്വലി പറഞ്ഞാൽ പോട്ട ആശ്രമത്തിലുണ്ടായിരുന്ന ഒരു ഫാദർ പ്രീസ്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രീസ്റ്റിന്റെ കാസറ്റ് റെക്കോർഡിങ്ങിന് തൃശ്ശൂർ ചേതനയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അച്ഛനായിട്ട് ഞങ്ങൾക്ക് പരിചയമുള്ളതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ റെക്കോർഡിങ്ങിന് വരാം, നിങ്ങൾ റെക്കോർഡിങ് കാണാൻ വരാം, നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ പോയത് ഗോൾഡൻ ചാൻസ്. അതാണ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അന്ന് നമുക്കറിയില്ലായിരുന്നു ഞാൻ ഈ ഫീൽഡിൽ വരുന്നുള്ളതൊന്നും. പക്ഷെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, കാരണം വലിയൊരു മിക്സർ, വലിയ സ്പീക്കേഴ്സ്, പാട്ട് ഫുൾ, എന്താ പറയുക, നമ്മൾ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഒരൊട്ട നിപ്പം നിന്നു, ഞാൻ വൈകിട്ട് 7 മണിക്ക് ആ സ്റ്റുഡിയോ കയറിയിട്ട് എനിക്ക് തോന്നുന്നത് രാത്രി 1 മണി വരെ ഒരൊട്ട നിപ്പം നിന്നു. ആ കുട്ടി എനിക്ക് ഈ മുഖത്ത് കാണും. റെക്കോർഡിസ്റ്റായിട്ട് റെക്കോർഡിസ്റ്റിന്റെ പിന്നിൽ ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കും, ഇയാൾ എന്താ ചെയ്യണേ എന്താ ചെയ്യണേ നോക്കിയിട്ട്. പക്ഷെ ഒന്നും അറിയണില്ല, അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കുറേ മിഷനറീസ് ഉണ്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ആ 6th ആ ക്ലാസ് ഇത് കഴിഞ്ഞു, നെക്സ്റ്റ് ഡേ ആ ഹാങ് ഓവർ ഉണ്ട്, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളത് മറന്നുപോയല്ലേ. ഞാനിങ്ങനെ പ്രീഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു ദിവസം ഒരു ചേട്ടായി വീട്ടിൽ വന്നു. വീട്ടായി വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചു ഇവന് ഭയങ്കര മ്യൂസിക്കൊക്കെ താല്പര്യമില്ലേ, അപ്പോൾ ഇവനെ എന്തെങ്കിലും പഠിപ്പിച്ചോ എന്നൊക്കെ ചോദിച്ചു. ചേട്ടായി ദൈവമാണ് ആക്ച്വലി ആ സമയത്ത് ദൈവപുത്രനാണ് ആള് ശരിക്കും പറയണെങ്കിൽ. ആള് എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ താല്പര്യമുണ്ട്. അപ്പോൾ വീട്ടുകാർ ഭയങ്കര അഗെയിൻസ്റ്റാണ്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു അവന് ഇങ്ങനെ കീബോർഡ് പഠിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, ഓർഗൺ അങ്ങനെയാണ് പറഞ്ഞു, ഓർഗൺ ഒക്കെ പഠിക്കണം. അപ്പോൾ പറഞ്ഞു നിങ്ങളങ്ങനെ ചെറുത്ത് അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ അപ്പം പറഞ്ഞു അതൊക്കെ പോയി ഇങ്ങനെ വഴി തെറ്റിപ്പോയില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ വർത്താനം. അപ്പം അങ്ങനെ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ കുട്ടികൾ വളർത്തുന്ന പോലെ ഇരിക്കും. ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? അസീസ് എന്നായിരുന്നു ചേട്ടൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഈ സൗണ്ട് മിക്സിംഗ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് എങ്ങനെയാ വന്നേ? സൗണ്ട് മിക്സിംഗ് എന്നുള്ളൊരു കാറ്റഗറിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു നമ്മളെല്ലാം ഒരു പുകയിലായിരുന്നു, നമ്മൾ പുകമറയിലാണ് നിൽക്കുന്നത്. ഒന്നാമത് അറിയില്ല, സിനിമ ഫീൽഡ് അറിയില്ല, സിനിമ പാരമ്പര്യമില്ല, അങ്ങനെ ഒന്നുമില്ല. ആകെ കൂടി അറിയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു സിംഗർ, ഫ്രാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള അപ്പോ ഞങ്ങളുടെ നൈബർ ആയിരുന്നു, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആണ്. പിന്നെ ചേട്ടന്റെ അമ്മ എന്നെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് ഞങ്ങൾ ഫാമിലിയായിട്ട്. അപ്പോൾ ആളാണ് ഇങ്ങനെ മ്യൂസിക് എന്നെ മ്യൂസിക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാഷിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതും
ആളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, നമ്മുടെ ചെക്കനാണ്, പഠിപ്പിക്കണം മാഷ്, ജിമ്മി മാഷെ, എനിക്ക് കീബോർഡ് പഠിപ്പിക്കണം പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ആളെ എന്നിട്ട് റിവ്യൂ എടുക്കായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ മാഷിനെ വിളിച്ചു ചോദിക്കും, ഇവൻ എങ്ങനെയുണ്ട്, ഇവൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ചത്. അപ്പോൾ ഈ ചേട്ടനാണ് ഞാൻ ഇങ്ങനെ മ്യൂസിക് പഠിക്കുന്ന സമയത്ത് ചേട്ടൻ പറഞ്ഞത്, സൗണ്ട് എഞ്ചിനീയർ എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്, അപ്പോൾ അത് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്തൊക്കെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നോ? ഡിഗ്രി എങ്ങനെയോ ജയിച്ചു, ഉരുണ്ട് വീണ് രക്ഷപ്പെട്ടു. പക്ഷെ എന്ത് ചെയ്യുന്ന അറിയില്ല. അന്ന് അപ്പയ്ക്ക് ബിസിനസ്സായിരുന്നു. അപ്പ ഓഫർ കൊടുത്തു, നീ കടയിൽ വന്നിരുന്നോ? എനിക്കാണെങ്കിൽ കടയിൽ പോകാൻ ഇഷ്ടമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ബിസിനസ്സിനോട് ഒരു താല്പര്യമുള്ള ആളല്ല. പലരും പല ഓപ്ഷൻ തന്നു. ചിലർ പറയും ജ്വല്ലറിയിൽ, മറ്റേ ആ സമയത്ത് ജ്വല്ലറികളൊക്കെ ഒത്തിരി വന്ന സമയം, ആ സെയിൽസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അത് ഒരു കൂട്ടർ, അങ്ങനെ ഒരു പുഷ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കണക്ഷൻ വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് 6-ാം ക്ലാസ് റെക്കോർഡിങ്ങിന് വന്ന അച്ഛൻ, ഫാദർ മാത്യു, ഹിസ്റ്ററി റിപ്പീറ്റ്സ്. അച്ഛൻ ആ സമയത്ത് എവിടെ പോയിക്കായിരുന്നു, എനിക്കെന്ത് സം എബ്രോഡ് എവിടെയായിരുന്നു. അച്ഛൻ ഇവിടെ എന്തൊരു ട്രീറ്റ്മെൻറ്റിനോ എന്തോ ഒരു ആവശ്യത്തിനോ ഇവിടെ വന്ന സമയത്ത് എൻ്റെ പേരൻസ് കാണാൻ പോയായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം അച്ഛൻ ചോദിച്ചത് ജസ്റ്റിനെ കുറിച്ചാണ്. ചോദിച്ചാൽ അവനിപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കും, അവൻ എന്തോ സൗണ്ട് എഞ്ചിനീയർ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം ചോദിച്ചു. അപ്പോൾ അപ്പൻ, അച്ഛനെന്താ അങ്ങനെ പറയണേ, അതവൻ പഠിക്കാൻ പോയിക്കോട്ടെ ജോസേട്ടാ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു 5-6 വർഷം അവനെ വിട്ടുകൊടുത്തോ, അവൻ ശരിയായിക്കോളൂ, ഒരു കുഴപ്പമില്ല. ശരിക്കും നമുക്കൊക്കെ മമ്മൂട്ടിയെ കാണുമ്പോൾ, മോഹൻലാലിനെ കാണുമ്പോഴൊക്കെ സിനിമയിലൊക്കെ ഒരു കൊതി തോന്നും. ആരാണ് ആദ്യമായിട്ട് ഈ സിനിമ എന്ന മോഹം മനസ്സിലേക്ക് കിട്ടുന്നത്? എ ആർ റഹ്മാന്റെ യുഗത്തിൽ പോകുന്ന സമയത്ത് ആയിരുന്നു എന്നല്ല, അത് തന്നെയുള്ളൂ ഇപ്പോഴും. അതായത് എന്താ പറയാ, ഇപ്പൊ കുറച്ചുകൂടി വേരിയേഷൻ വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. മറ്റെന്ന് പറഞ്ഞ ആള് മാത്രമല്ല എന്നുള്ളൂ, ഭയങ്കര എന്താ പറയാ, ആളുടെ പാട്ടുകൾക്ക് മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ്. അതുപോലെ റെക്കോർഡിങ് ചെയ്യണം, അല്ലെങ്കിൽ ആളുടെ കാസറ്റിൽ കേൾക്കുന്ന പോലെ എങ്ങനെ കേൾപ്പിക്കാൻ പറ്റും, അതൊക്കെയായിരുന്നു. ഇതെല്ലാം എന്താ പറയാ, അങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാം ലിങ്ക് ചെയ്ത് കിടക്കുന്ന ലൈഫിൽ. അപ്പോൾ അവിടെ ചെയ്തതിൽ ജോയിൻ ചെയ്തപ്പോൾ കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമുക്ക് അങ്ങനെ ആവാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ച് കാലെടുക്കും, കാലെടുക്കും സംഗീതം ചെയ്യണം. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തൊക്കെ എപ്പോഴും പറയുന്നുണ്ട്, കോളേജിൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ സംഗീതം ചെയ്യുള്ളൂ അച്ഛൻ, എനിക്ക് സംഗീതം നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളു. അച്ഛനിങ്ങനെ ചിരിക്കുള്ളൂ, സിമ്പിളായിട്ട് ചിരിച്ചു വിടും. നീ എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള അച്ഛന് ഭയങ്കര വിഷനാണ്. അച്ഛൻ ഇതൊന്നും അറിയാണ്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് പോകുന്ന കുറച്ചുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് അച്ഛൻ ജസ്റ്റ് ഒരു. അപ്പോൾ ഈ മാഷ് എന്നെ, ഞങ്ങൾ പഠിപ്പിച്ച സാറ് സ്റ്റാൻലി ചേട്ടനും പറഞ്ഞു, നീ ഒരു ഐഡിയ ചെയ്യും, ഇവിടെ ഒരു വീഡിയോ സെഷനിൽ പോയിട്ട് അവിടെ കുട്ടികളെ കുറച്ച് സൗണ്ട് ചെയ്തത് നീ ചെക്ക് ചെയ്യാൻ പറയാൻ പറഞ്ഞു, പോവാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കണ്ടു. അപ്പോൾ ഡോക്യുമെൻ്ററീസുകൾ സൗണ്ട് എങ്ങനെയാണ് ചെയ്തേക്കണത്, ആൻഡ് ഇവാലുവേഷൻ എങ്ങനെയായിരുന്നു, റെക്കോർഡിങ് നല്ലതായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ആക്ച്വലി പറഞ്ഞു. അവിടെ നിന്നാണ് ഇനി സിനിമ ചെയ്യണം എന്നുള്ളൊരു, സിനിമയിലേക്ക് പോകണം. അത് അവിടെയും കൺഫ്യൂഷനാണ്, ഡബിങ് ഉണ്ടെന്നറിയാം, മ്യൂസിക് റെക്കോർഡിംഗ് ഉണ്ടെന്നറിയാം, ബാക്കി എന്തൊക്കെ വിഷയങ്ങളുണ്ടെന്നുള്ളത് അപ്പോഴും നമുക്കറിയില്ല. അങ്ങനെ തന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് മുംബൈയിലേക്ക് പോയത്. മുംബൈയിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഡബിങ് ഉണ്ട്, അല്ലെങ്കിൽ മ്യൂസിക് റെക്കോർഡിംഗ് ഉണ്ട്, ഫോളി റെക്കോർഡിംഗ് ഉണ്ട്, എഫക്ട്സ് ഉണ്ട്, സൗണ്ട് എഡിറ്റ് ഉണ്ട്, സൗണ്ട് ഡിസൈനിങ് ഉണ്ട്, മിക്സിംഗ് ഉണ്ട്. എൻ്റെ അമ്മേ ഇപ്പോൾ കുറേ ടെക്നിക്കൽ ടേംസ് ഒക്കെ പറഞ്ഞല്ലോ സൗണ്ടിൻ്റെ, ഒരു ലേമാൻ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നുകൂടെ ലളിതമാക്കി പറയാമോ? സിനിമയിലെ വേരിയേഷൻസ് സൗണ്ടിൻ്റെ കുറേ ഡിപ്പാർട്ട്മെന്റ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ പേരുകൾ പോലും നമുക്കറിയില്ല, അറിയില്ല. അതായത് ഇപ്പോൾ സിംഗ് സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ ഡയലോഗ് റെക്കോർഡ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഡബ്ബിംഗ് ഉണ്ട്. ഡബിങ് എന്ന് പറയുന്നത് ഈ സിംഗ് സൗണ്ടുകളിൽ ചില സ്ഥലത്ത് നോയിസ് ഏരിയകൾ നമുക്ക് ഡയലോഗ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല, ആ സ്ഥലങ്ങൾ നമ്മൾ ADR ചെയ്യും, അഡീഷണൽ ഡബിങ് ചെയ്യുന്ന. ശരിക്കും ഈ സിംഗ് സൗണ്ട് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്തെടുക്കുമല്ലേ? ആ ക്ലീൻ ചെയ്യണം, അല്ലാത്ത പക്ഷെ നോയിസ് വെച്ചിട്ട് നമുക്ക് ആ ഡയലോഗ് ക്ലിയർ ആയിട്ട് കേൾക്കില്ല. അപ്പം അതിന് അതിനുള്ള ടൂൾസ് ഉണ്ട്, അതിന് സ്പെഷ്യലിസ്റ്റുകളുണ്ട്, എങ്ങനെ ആ നോയിസിൽ നിന്ന് എങ്ങനെ ഡയലോഗ് രക്ഷപ്പെടുത്തി കൊണ്ടുവരാമെന്ന് ചിന്തിക്കുന്നവർ, തീരെ പറ്റാത്തടുത്ത് നമ്മൾ ഡബ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന ഡബ്ബിങ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഡെഫിനറ്റ്ലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തല സംഗീതം. പിന്നെ സൗണ്ട് ഡിസൈനേഴ്സ്, അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഈ ഫോളി റെക്കോർഡിങ്ങും സൗണ്ട് എഫക്ട്സും അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത്. ഫോളി റെക്കോർഡിങ് ഇപ്പോൾ സാധാരണ ഫുട്സ്റ്റെപ്സ്, ഇപ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ബോഡിയിൽ
തുണിയുടെ റസൽസ്, പിന്നെ ടാപ്സ്, പിന്നെ മഴ പെയ്യുമ്പോ ചരലിട്ടിട്ട് അത് റെക്കോർഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം ബക്കറ്റില് മഗ്ഗിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത്, ചായ കപ്പ്, അത് ഇതൊക്കെ ഫോളി റെക്കോർഡിംഗ് ആണ്. അത് നമുക്കൊന്നും ഡയറക്ട്ലി ലൈബ്രറിയിൽ നിന്ന് എടുത്ത് ചെയ്യാൻ സാധിക്കില്ല. അത് അത് ടോൺ ശരിയാവില്ല. കാരണം ലൈബ്രറിയിൽ കൂടുതലും ചെയ്തിട്ടുള്ളത് ഫോറിനേഴ്സ് ആയിരിക്കും. അപ്പൊ അവരെ കപ്പ് ആവില്ല ഇവിടുത്തെ കപ്പ്. ഇവിടെ സ്റ്റീലും അവിടെ വേറെ സിറാമിക് മഗ്ഗാണെങ്കിൽ രണ്ട് ഡിഫറെന്റ് ടോൺ ആയിരിക്കും. അപ്പൊ അത് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാര്. ഇത് കഴിഞ്ഞിട്ടാണ് മിക്സിലേക്ക് വരുന്നത്. മിക്സിൽ വരുമ്പോൾ ചോദിച്ചാൽ ഇതെല്ലാം കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് വരും. അങ്ങനെ എല്ലാ ശബ്ദങ്ങളും കൂടി നമ്മുടെ ടേബിളിൽ വരുമ്പോൾ നമ്മുടെ പണി തുടങ്ങുന്നു. അതിന് ഏറ്റവും കൂടുതൽ റെക്കോർഡിംഗിന്റെ ഒരു അവാർഡും വന്നിട്ടുണ്ട് അല്ലേ? സൗണ്ട് ഫോർമാറ്റ് ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞ പുതിയൊരു ഫോർമാറ്റ് വന്നിട്ടുണ്ടായിരുന്നു 2012-2011 സമയങ്ങളിൽ. അപ്പൊ അത് വന്ന സമയത്ത് ഒരു 3-4 years ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് മൂവീസ് വേൾഡില് ചെയ്തത് ഞാനായിരുന്നു. അല്ല, അപ്പം ആദ്യമായിട്ട് ഇതിൽ തൊടുമ്പോ പേടിയായില്ലേ? ഇതോ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആളെന്നൊക്കെ പറയുമ്പോ ഇതാർക്കും അറിയില്ലായിരുന്നു. അപ്പൊ മറ്റേ മൂക്കിലരാത്തി മുറിമൂക്ക് എന്നുള്ള സെറ്റപ്പില് പണി തുടങ്ങി ചെയ്തു തുടങ്ങി. പക്ഷെ അത്ര വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റില്ല അത്. ബേസിക്കലി നമ്മൾ എങ്ങനെയാണ് സൗണ്ടിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്, രണ്ടാമത് നമ്മുടെ ഇമാജിനേഷൻ ആണ്. ഈ സൗണ്ട് ഈ സിനിമയിൽ എങ്ങനെ പോകും അല്ലെങ്കിൽ എങ്ങനെ വേണം എന്നുള്ളത്. എല്ലാവരും ഇപ്പൊ ഒരു കടലാസും പേനയും കൊടുത്തില്ല, പെൻസിലും കൊടുത്ത് ഒരു മലയും വീടും വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ 10 പേരും 10 രീതിയിലല്ലേ വരയ്ക്കും. ഇപ്പൊ ബാജിറാവ്, മസ്താനി, പത്മാവത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ എടുക്കുകയാണെങ്കിൽ ഒരേ ജോണറാണ്, രാജാവും രാജ്ഞിയൊക്കെ ഉണ്ട്, പക്ഷെ സൗണ്ടിങ് രണ്ടും രണ്ടാണ്. അപ്പൊ അതെങ്ങനെയാണ് സാധിക്കുന്നത്? നേരത്തെ പ്ലാൻ ചെയ്യോ ഇതിലെ പോലെ ഇതിൽ റിപ്പീറ്റ് ആവരുത്? സിനിമ കാണുമ്പോൾ നമ്മൾക്ക് ഈ സിനിമയുടെ ടോൺ എങ്ങനെ വേണ്ടെന്നുള്ളൊരു ധാരണ നമുക്ക് മുമ്പിൽ ഉണ്ടാവും. അത് നമ്മൾ ഡയറക്ടറും സൗണ്ട് ഡിസൈനറും എല്ലാവരുമായിട്ടുള്ളൊരു ആദ്യത്തെ ഒരു 10 മിനിറ്റ്സ് നമ്മൾ വർക്ക് ചെയ്യും. വർക്ക് ചെയ്യുമ്പോൾ ഇവർക്കത് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ലെന്ന് അവിടെയാണ് നമ്മൾ സൈക്കോളജി യൂസ് ചെയ്യേണ്ടി വരാറുള്ളത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി അവർ എന്താണ് അവർക്ക് അതാണോ വേണ്ടത് അല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മൾ ചെയ്യാണ്, ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കറിയുള്ളൂ ഇത് ഇമ്പാക്ട് കോൺസിക്വൻസസ് അത് കഴിഞ്ഞിട്ട് അറിയുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് ഇപ്പോൾ ഡയറക്ടർ ഇപ്പോൾ ഫസ്റ്റ് സാധാരണ എപ്പോഴും ട്രെയിലറും ടീസർ അങ്ങനെ സംഭവങ്ങളാണ് വരിക. ട്രെയിലർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ വന്ന് കാണുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ഫുൾ ടെൻഷൻ എന്നല്ല വേറെ ഒരു വേൾഡിലായിരിക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചൊവ്വയിലേക്ക് എത്തിയിട്ടുണ്ടോ നമ്മൾ? അത്രയും പ്രഷറിലായിരിക്കും. കാരണം എങ്ങാനും ആദ്യത്തെ 2 മിനിറ്റ്സ് ആ ട്രെയിലർ കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ സിനിമ എൻഡ് വരെ നമുക്ക് സ്ട്രെസ്സാണ്. കാരണം അവരെ പിന്നെ എങ്ങനെയാണെന്ന്, പക്ഷെ അത് അവരോട് ആദ്യം ചോദിക്കും ട്രെയിലർ എങ്ങനെ വേണം, ലൗഡ് വേണോ, എത്ര ലൗഡ് ആവണം, അല്ലെങ്കിൽ സോഫ്റ്റ് ആണോ, ഡൈനാമിക്സ് എങ്ങനെ വേണം, അങ്ങനത്തെ ടെക്നിക്കൽ ടേംസ് നമ്മൾ ചോദിക്കുമ്പോൾ ഡയറക്ടർ പറയും എനിക്ക് ഇന്നതാണ് വേണ്ടത്. ചിലർ ഭയങ്കര ക്ലാരിറ്റി പറയും എനിക്ക് നല്ല ലൗഡ് വേണം, നല്ല ഡൈനാമിക്സ് വേണം, നീ എങ്ങനെ വേണം ചെയ്തോ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു ധാരണ കിട്ടിയ ഓക്കെ ഇങ്ങനെയാണ് എന്നെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യും. ചെയ്ത് കഴിയുമ്പോൾ അവർ ട്രെയിലർ കണ്ട് ഓക്കെ പറയുമ്പോൾ പിന്നെ നമുക്ക് സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് എടുത്താൽ മതി. അപ്പോൾ എല്ലാ സിനിമയ്ക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ നറേഷന് വേണ്ടിയിട്ടുള്ള സൗണ്ടിങ് ആണ് എപ്പോഴും പോവുക. അപ്പോൾ എല്ലാ സിനിമയ്ക്കും ഒരേപോലെ നമുക്ക് സൗണ്ടിങ് കൊടുക്കാൻ പറ്റൂല. ഈ സൗണ്ടിൽ എക്സ്പെരിമെൻ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കാറ്റ് വെച്ചിട്ടൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണോ ഇങ്ങനെ ഒരു ചിന്ത വരുന്നത് നമുക്ക് കാറ്റ് വെച്ചിട്ടൊരു കാര്യം ചെയ്യാം? സിനിമ ഫുള്ള് എന്താ പറയുക, ഒരു കുട്ടി സ്കൂളിൽ ആ കസാര ഒടിഞ്ഞ് വീഴുന്നതും ആ കുട്ടി ലഡാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ കുട്ടി ജീവിക്കുന്നത്. അണ്ട് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി ട്രൈ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ സ്റ്റോറി, സിമ്പിൾ സ്റ്റോറി. പക്ഷേ ആ ഷോട്ടുകൾ എല്ലായിടത്തും ഭയങ്കര സ്റ്റഡി ക്യാമും അങ്ങനത്തെ കുറേ ഷോട്ടുകളൊക്കെ എടുത്തതാണ്. അപ്പോൾ ഫുള്ള് വിൻഡാണ്, ഡെസേർട്ടും സംഭവങ്ങൾ. അവൻ്റെ വീടിൻ്റെ ഭാഗത്ത് മാത്രമേ കുറച്ച് വൃക്ഷങ്ങളും അങ്ങനത്തെ സംഭവങ്ങളും കാണിക്കുന്നുള്ളൂ, അവിടെയും വിൻഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും വിൻഡിൻ്റെ ടോൺ മാറുന്നുണ്ട്. അതെങ്ങനെ അത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഭയങ്കര ടഫാണ്. കാരണം വിൻഡ് എന്ന് പറഞ്ഞ സാധനം ഭയങ്കര നോയ്സി സാധനം. അപ്പോൾ അത് സിനിമയിൽ ഫുൾ ടൈം ഒരു 90 മിനിറ്റ്സ് നമ്മൾ വിൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടിരിക്കുന്നവന് ഭയങ്കര ഇട്ട്. പിന്നെ പോരാത്തന് അതിൽ ഡയലോഗും കുറവാ. കുട്ടി നടന്നു പോകുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കാൻ വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് നടന്നു പോകുന്നത് 3 മിനിറ്റ് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. ഇത് വിൻഡ് മാത്രം ഇത് മാത്രം കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇരിട്ട്. പക്ഷെ ചലഞ്ചിങ് അല്ലേ, ഒരു ചലഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതങ്ങനെ കേൾപ്പിക്കാൻ പറ്റും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷനാണ്. പലരും ശബ്ദങ്ങളൊക്കെ കൊണ്ട് തരുമല്ലോ, ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് യുണീക്ക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ശബ്ദം സ്വയം സൃഷ്ടിക്കേണ്ടി വന്നിട്ടുണ്ടോ, ഇൻവെന്റ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വരുന്നത് അങ്ങനത്തെ സിനിമകൾ നമ്മുടെ അവിടെ കുറവാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒന്നെങ്കിൽ അങ്ങനത്തെ വലിയൊരു കേവ് ഒക്കെ കാണിച്ചിട്ടുള്ള സിനിമകൾ, അങ്ങനെ അങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റൽ സയൻസ് ഫിക്ഷൻ അങ്ങനത്തെ ഒക്കെ വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ പുതിയതൊന്നും കണ്ടെത്തി പിടിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം കോമൺ ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. നമ്മൾ സിനിമ, ഇന്ത്യൻ സിനിമ മൊത്തം ഫാമിലി, ഡ്രാമ, ഹിസ്റ്ററി, ഫാമിലി എല്ലാം അങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യങ്ങളല്ലേ. അതുകൊണ്ട് പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ബാഹുബലി പോലത്തെ സിനിമകൾ എന്ന് പറയുമ്പോൾ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഇമാജിനറി വേൾഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കുറേ സംഭവങ്ങളാണ്. അതിൻ്റെ സൗണ്ടും ടോട്ടലി ഡിഫറെൻ്റ്. ആ അപ്പോൾ അതിനൊക്കെ നമുക്ക് നമ്മൾ നമ്മുടെ ഉള്ള ടൂളുകൾ തന്നെയായിരിക്കും. അല്ലാണ്ട് അതിനു വേണ്ടി നമ്മൾ പുതിയ ഇത് രീതിയിലോ കണ്ടെത്തലോ സംഭവങ്ങളൊന്നും ഉണ്ടല്ല. നമ്മൾ ചെയ്യുന്നതിന് അതിന് എൻഹാൻസ് ചെയ്യാൻ അത്ര പറ്റും. നമ്മൾ ചിന്തിക്കും, കുറച്ചും കൂടി ചിന്തിക്കും. കാരണം സാധാരണ സിനിമ ചെയ്യണ പോലെ ചെയ്യാൻ പറ്റില്ല. താങ്കളുടെ ഗുരു, അദ്ദേഹത്തെ പറ്റി പറയാതെ ഈ ഇന്റർവ്യൂ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ദീപൻ ചാറ്റർജി, ദി ലെജൻഡ്, എങ്ങനെയാണ് അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നത്? എൻ്റെ വീട്ടിൽ ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു അസിസ്റ്റന്റ് ആയിട്ട്. അതിന് മുമ്പ് ഞാൻ എഞ്ചിനീയർ ഉണ്ട്, മെൻഷൻ ചെയ്തിരുന്നത് പ്രമോദ് തോമസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രമോദിൻ്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ദീപൻ ദാദ വന്നപ്പോൾ, ദാദാന്നാണ് ബംഗാളി, ബംഗാളീസിലെ നമ്മൾ ദാദാന്നല്ലേ വിളിക്കുന്നത്. അപ്പോൾ ദീപൻ ദാദ വന്നപ്പോൾ കമ്പനിയുടെ ഡയറക്ടർ പറഞ്ഞു ദാദയ്ക്ക് ഒരു അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം, അപ്പോൾ പ്രമോദിൻ്റെ കൂടെ വേറൊരു എഞ്ചിനീയറെ ആക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്തത്. അങ്ങനെ ദീപൻ ദാ വന്ന് ജോയിൻ ചെയ്തപ്പോൾ ദാദയുടെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സീനിയറാണ്, ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്, നമുക്ക് ഭയങ്കര ടഫായിരുന്നു. കാരണം എന്താ വെച്ചാൽ എങ്ങനെയാണ് അവരെ പാറ്റേൺ ഓഫ് വർക്ക് ഒന്നും അറിയില്ല. പക്ഷെ ആ സമയത്തൊക്കെ കടുവകളായിരിക്കും, സീരിയസും ദാദ ഭയങ്കര കൂളായിരുന്നു, ഭയങ്കര കൂളായിരുന്നു. അപ്പൊ സാധാരണ എല്ലാ സീനിയേഴ്സും ഭയങ്കര കടുവകളായിരുന്നു, എല്ലാവരും ഞാൻ കേട്ടിട്ടുണ്ട്, പറപ്പിക്കും നമ്മളെ. നമ്മൾക്ക് എന്നിട്ട് നമുക്ക് ഇരുന്നു കഴിഞ്ഞാൽ വഴക്ക്, നിന്നു കഴിഞ്ഞാൽ വഴക്ക്, തിരിഞ്ഞു കഴിഞ്ഞാൽ വഴക്ക്, നീ എന്തിന് കണ്ണ് ചിമ്മിയ വഴക്ക്, എല്ലാത്തിനും വഴക്കായിരുന്നു. ദാദ അങ്ങനെ ഒരു ആളെ അല്ലായിരുന്നു. അപ്പൊ ആള് സിനിമ എങ്ങനെ കാണുന്ന പാറ്റേൺ തന്നെ ഡിഫറെന്റ് ആയിരുന്നു, നറേഷൻ തന്നെ ഡിഫറെൻ്റ്. അങ്ങനെ എങ്ങനെ സിനിമ കാണുന്നത്, നമ്മൾ ഞാനൊക്കെ പണ്ട് സിനിമ അങ്ങനെ ഇരുന്ന് കാണാൻ, ആ നടൻ അയകം വന്നു, ആ ഇടിച്ചു, ആ വില്ലൻ, ആ കഴിഞ്ഞു. പക്ഷെ അവർ സിനിമ കാണുന്നതിൻ്റെ അതിൽ സൗണ്ടിൽ എങ്ങനെ, സൗണ്ട്സ്കേപ്പിൽ എങ്ങനെ നറേഷൻ കൊണ്ടുവരാൻ പറ്റും, ഇതിങ്ങനെയാണ്, മ്യൂസിക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിന് അണ്ടർലൈൻ വരും. അപ്പോഴാണ് നമ്മൾ ദൈവമേ ഇങ്ങനെയൊക്കെ സിനിമയെ കാണുന്ന ആൾക്കാരുണ്ടോ ഈ ലോകത്ത്. പിന്നെ ഞാൻ എവിടൊക്കെ സീനിയേഴ്സിനെ കാണാൻ പറ്റിയ അവരുടെ അടുത്ത് പോയിരുന്നു വർത്തമാനം പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഹോബി അതാണ്. ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള എഞ്ചിനീയേഴ്സിനെ കാണുമ്പോൾ, സർ ഹൗ ആർ യു, വാട്സപ്പ് എന്നൊക്കെ വന്നിട്ട് ചെന്നിരിക്കും. പിന്നെ അവരുടെ അടുത്ത് ചോദിക്കും, സാർ അന്ന് ആ സിനിമ ചെയ്തത് എങ്ങനെയായിരുന്നു. അപ്പോൾ അവർ പറയും അവർ ചെന്നിട്ട്,